വീട്, ഹോട്ടൽ, വ്യവസായശാലകൾ എന്തുമായിക്കൊള്ളട്ടെ, മുഴുവൻ വെള്ളവും പമ്പ് ചെയ്യുമ്പോൾ തന്നെ ഫിൽട്ടർ ചെയ്ത് അതിലെ മാലിന്യങ്ങളും ബാക്ടീരിയകളും നീക്കം ചെയ്ത് ശുദ്ധമാക്കുന്നു. അക്വാസ് ഫ്ലാഷ് വാട്ടർ പ്യൂരിഫയർ. നിയന്ത്രണം വിട്ട കാർ വൈദ്യുത തൂണിലിടിച്ച് അപകടം. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ അകമലയിലാണ് നിയന്ത്രണം വിട്ട കാർ വൈദ്യുത തൂണിലും സമീപത്തെ വഴിവാണിഭ കേന്ദ്രത്തിലേക്കും ഇടിച്ചു കയറി അപകടമുണ്ടായത്. ഇന്ന് പുലർച്ചെ 2 മണിയോടുകൂടിയാണ് സംഭവം. മിണാലൂർ അത്താണി കൊച്ചുപറമ്പിൽ വീട്ടിൽ 53 വയസ്സുള്ള ബിജു ജോർജ് ഓടിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. പാലക്കാട് മുണ്ടൂര് പ്രിസൈഡിംഗ് ഓഫീസറായിരുന്ന ബിജു ജോർജ് ഇലക്ഷൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോഴാണ് അപകടമുണ്ടായത്. അകമലയിലെ ഒരു ഹോട്ടലിന് സമീപം വെച്ച നിയന്ത്രണം വിട്ട വൈദ്യുത തൂണിലും റോഡരികിലെ മൺചട്ടി വിൽപ്പന കേന്ദ്രത്തിലും ഇടിച്ചു കയറിയ കാർ സമീപത്തെ മതിലും തകർത്താണ് നിന്നത്. ഇടിയുടെ ആഘാതത്തിൽ KACBയുടെ 2 വൈദ്യുത തൂണുകൾ തകരുകയും കാറിന് കേടുപാടുകൾ സംഭവിക്കുകയും മൺചട്ടികൾ നശിക്കുകയും ചെയ്തുവെങ്കിലും ബിജു ജോർജ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അപകടം നടക്കുന്ന സമയം അധികം യാത്രക്കാരും കച്ചവടക്കാരും ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. ബിജു ജോർജ് ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തെ തുടർന്ന് മേഖലയിൽ വൈദ്യുത ബന്ധം പൂർണ്ണമായും തടസ്സപ്പെട്ടു. KACB അധികൃതരെത്തി വൈദ്യുത തൂണുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. വടക്കാഞ്ചേരി, ചെറുതുരുത്തി സ്റ്റേഷനുകളിലെ പോലീസും ഹൈവേ പോലീസും ചേർന്ന് മേൽ നടപടികൾ സ്വീകരിച്ചു. വടക്കാഞ്ചേരി SI ഹുസൈനാറുടെ നേതൃത്വത്തിലുള്ള ഹൈവേ പോലീസ് സംഘം ഗതാഗതം പുനഃസ്ഥാപിച്ചു. അതെ, ജലം അമൂല്യമാണ്. പക്ഷെ അത് മലിനമാണെങ്കിലോ? വെള്ളത്തിന്റെ രുചി വ്യത്യാസം, നിറവ്യത്യാസം, ഇരുമ്പിന്റെ അംശം, ക്ലോറിൻ, ചെളി ഇവയെല്ലാം വിട്ടുമാറാത്ത രോഗങ്ങൾ, മുടികൊഴിച്ചിൽ തുടങ്ങി അനേകം രോഗങ്ങൾക്ക് കാരണമാകുന്നു. അക്വാസ് ഫ്ലാഷ് വാട്ടർ പ്യൂരിഫയർ. വീട്, ഹോട്ടൽ, വ്യവസായശാലകൾ എന്തുമായിക്കൊള്ളട്ടെ, മുഴുവൻ വെള്ളവും പമ്പ് ചെയ്യുമ്പോൾ തന്നെ ഫിൽട്ടർ ചെയ്ത് അതിലെ മാലിന്യങ്ങളും ബാക്ടീരിയകളും നീക്കം ചെയ്ത് ശുദ്ധമാക്കുന്നു. കൂടാതെ അടുക്കളയ്ക്കായി പ്രത്യേകം ഡിസൈൻ ചെയ്ത പ്യൂരിഫയറും ലഭ്യമാണ്. അക്വാസ് ഫ്ലാഷ്. ഇനി ഓരോ ഡ്രോപ്പും ക്രിസ്റ്റൽ ക്ലിയർ. അക്വാസ് ഫ്ലാഷ് വാട്ടർ പ്യൂരിഫയർ, മെയിൻ റോഡ്, ചേലക്കര.